ഇതാണ് നമ്മളുടെ ഫോട്ടോലിത്തോഗ്രാഫി. ഫോട്ടോലിത്തോഗ്രാഫി വഴി നമ്മൾ എന്താ ചെയ്തത്? ലിത്തോഗ്രാഫി വഴി ലൈറ്റ് അല്ലെങ്കിൽ നമ്മളുടെ വേപ്പറിലുള്ള പാറ്റേൺ നമ്മൾ ട്രാൻസ്ഫർ ചെയ്തു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? ആദ്യം തന്നെ നമ്മളുടെ ഈ ഫോട്ടോ റെസിസ്റ്റ് ലെയറിനെ റിമൂവ് ചെയ്യണം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം? നമ്മളുടെ ഓക്സൈഡ് ലെയറിനെ റിമൂവ് ചെയ്യണം. ഇതാണ് നമുക്ക് റെസിസ്റ്റ് റിമൂവ് ചെയ്യുകയും വേണം. നമ്മളുടെ ഓക്സൈഡ് ലെയർ ഇതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഓക്സൈഡ് ലെയറിനെ റിമൂവ് ചെയ്യുകയും വേണം. അപ്പം ഈ പർപ്പസിന് വേണ്ടിയാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? എച്ചിങ് എന്ന് പറയുന്ന പ്രോസസ്സ് യൂസ് ചെയ്യുന്നത്. ഓക്കെ. അപ്പം എച്ചിങ് ഈസ് യൂസ്ഡ് ടു സെലക്റ്റീവ്ലി റിമൂവ് ദ ലേയേഴ്സ് ഫ്രം ദ സർഫേസ് ഓഫ് ദ വേഫർ യൂസിങ് ഡ്യൂറിങ് മാനുഫാക്ചറിങ്. അപ്പം നമ്മൾ ഈ ഓക്സൈഡ് നൈട്രൈഡ് അല്ലെങ്കിൽ മേ ബി യൂസ്ഡ് ആസ് എ ഹാർഡ് മാസ്. അപ്പം ഇവിടെ നമുക്ക് ഡിഫറെൻറ്റ് എച്ചിങ് പ്രോസസ്സസ് നമുക്ക് ചില പ്രോസസ്സുകളെല്ലാം ചെയ്യേണ്ടി വരും. ഫാബ്രിക്കേഷൻ്റെ കേസിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്തോ വേണം? എച്ചിങ് പ്രോസസ്സ് നമ്മൾ യൂസ് ചെയ്യേണ്ടി വരും. ഓക്കെ. ഡിഫറെൻറ്റ് എച്ചിങ് പ്രോസസ്സസ് നമ്മൾ മൾട്ടി ലെയർ സ്ട്രക്ചേഴ്സിൻ്റെ കേസിൽ ഒന്ന് എച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് തൊട്ടടുത്തുള്ള ലെയറും നമുക്ക് എച്ച് ചെയ്ത് കളയേണ്ടി വരും. അപ്പം എച്ചിങ് എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് നമ്മളുടെ ഈ ഫാബ്രിക്കേഷൻ പ്രോസസ്സിൻ്റെ കേസിൽ. അപ്പം എച്ചിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായെന്ന് തോന്നുന്നു. നമ്മൾ ഈ മൈക്രോ ഫാബ്രിക്കേഷനിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇറ്റ് ഈസ് ആക്ച്വലി യൂസ്ഡ് ടു സെലക്റ്റീവ്ലി റിമൂവ് ദ ലേയേഴ്സ് ഫ്രം ദ സർഫേസ് ഓഫ് ദ വേഫർ. സെലക്റ്റീവ് റിമൂവൽ ഓഫ് ലേയേഴ്സ് ഫ്രം ദ സർഫേസ് ഓഫ് ദ വേഫർ ആണ് നമ്മൾ എച്ചിങ് എന്ന് പറയുക. അപ്പം ഏതൊക്കെ ഡിഫറെൻറ്റ് എച്ചിങ് മെത്തേഡ്സ് അല്ലെങ്കിൽ എച്ചിങ് മെക്കാനിസംസ് ആണ് നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിസിക്കൽ എച്ചിങ് പ്രോസസ് ഈസ് ദർ, കെമിക്കൽ എച്ചിങ് പ്രോസസ് ഈസ് ദർ, അതുപോലെ തന്നെ പ്ലാസ്മ എച്ചിങ് പ്രോസസ് ഈസ് ദർ. ഓക്കെ. അപ്പം നിങ്ങൾ 3 ടൈപ്പ് ഓഫ് എച്ചിങ് മെക്കാനിസംസ് ആണ് നമുക്ക് ഉള്ളത്. നമുക്ക് ഫിസിക്കലായിട്ട് അല്ലേ, നമുക്ക് ഇതിനകത്ത് കാണുന്ന പോലെ തന്നെ ഫിസിക്കലായിട്ട് നമുക്ക് നമ്മളുടെ ലേയേഴ്സിനെ അല്ലെങ്കിൽ നമ്മളുടെ പർട്ടിക്കുലർ സെക്ഷൻ നമുക്ക് മെറ്റീരിയലിനെ റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പം അതിനെ നമ്മൾ എന്ത് പറയും? ഫിസിക്കൽ എച്ചിങ് ഓർ അയൺ മില്ലിംഗ് പ്രോസസ് എന്നാണ് നമ്മൾ പറയുക. അയൺ മില്ലിംഗ്. അപ്പം അയൺ മില്ലിംഗ് ഓർ ഫിസിക്കൽ എച്ചിങ്, ദാറ്റ് ഈസ് ഫസ്റ്റ് വൺ. ആൻഡ് സെക്കൻഡ് വൺ ഈസ് നോൺ ആസ് കെമിക്കൽ റിയാക്ഷൻ. കെമിക്കൽ റിയാക്ഷൻ വഴി നമ്മളുടെ ലേയേഴ്സിനെ അല്ലെങ്കിൽ മെറ്റീരിയലിനെ റിമൂവ് ചെയ്യുന്ന പ്രോസസ്സാണ് വെറ്റ് എച്ചിങ് എന്ന് പറയുക. മൂന്നാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാസ്മ എച്ചിങ് എന്നാണ്. അതായത് ഫിസിക്കലും കെമിക്കലും കൂടി ചേർന്നിട്ടുള്ള ഒരു മെത്തേഡാണ് നമ്മൾ പ്ലാസ്മ എച്ചിങ് പ്രോസസ്സ് എന്ന് പറയും. ഓക്കെ. അപ്പം ഈ നമുക്ക് നോർമലായിട്ട് നമ്മളോട് ചിലപ്പോൾ ചോദിക്കും വാട്ട് ഈസ് വെറ്റ് എച്ചിങ് ഓർ ഡ്രൈ എച്ചിങ്. ഡ്രൈ എച്ചിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പ്ലാസ്മ എച്ചിങ്ങിനെയാണ് നമ്മൾ, അല്ലെങ്കിൽ ഫിസിക്കലും കെമിക്കലും കൂടി കമ്പൈൻ ചെയ്തിട്ടുള്ള പ്രോസസ്സിനെയാണ് നമ്മൾ പ്ലാസ്മ എച്ചിങ് അല്ലെങ്കിൽ ഡ്രൈ എച്ചിങ് എന്ന് പറയും. അതുപോലെ തന്നെ വെറ്റ് എച്ചിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം കെമിക്കൽ റിയാക്ഷൻ വഴി ഉള്ള നമ്മളുടെ ലെയേഴ്സിനെ റിമൂവ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുക? മെറ്റീരിയലിനെ റിമൂവ് ചെയ്യുന്നതിനെയാണ് നമ്മൾ കെമിക്കൽ എച്ചിങ് അല്ലെങ്കിൽ വെറ്റ് കെമിക്കൽ എച്ചിങ് എന്ന് പറയാം. അപ്പം അതിനായിട്ട് നമുക്കറിയാം വെറ്റ് എച്ചൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വെറ്റ് എച്ചൻസ് യൂസ് ചെയ്തിട്ടാണ്. എച്ചൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എച്ചിങ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ലിക്വിഡിനെയാണ് നമ്മൾ എച്ചൻസ് എന്ന് വിളിക്കാം. അപ്പം നമ്മൾ കെമിക്കൽ റിയാക്ഷന് വേണ്ടി കെമിക്കലി നമ്മൾ റിയാക്ഷൻ ചെയ്യാൻ നമുക്ക് ഒരു എച്ചൻസിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ലിക്വിഡ് എച്ചൻസ് വിത്ത് വേഫേഴ്സ് ഇമ്മേഴ്സ്ഡ് ഇൻ എച്ചൻ സൊല്യൂഷൻ. അപ്പം നമ്മൾ കെമിക്കൽ അല്ലെങ്കിൽ വെറ്റ് എച്ചിങ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ വേഫറിനെ ഒരു പർട്ടിക്കുലർ എച്ചൻ സൊല്യൂഷനിൽ ഡിപ്പ് ചെയ്ത് വെച്ചിട്ട് അവിടെ എന്ത് സംഭവിക്കുന്നു? അവിടെ കെമിക്കൽ റിയാക്ഷൻ ആ പർട്ടിക്കുലർ വേഫർ ലെയേഴ്സിൽ ഹാപ്പൻ ചെയ്യുകയും അവിടെ അങ്ങനെ നമുക്ക് മെറ്റീരിയലിനെ റിമൂവ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ അതാണ് ശരിക്കും പറഞ്ഞാൽ കെമിക്കൽ പ്രോസസ്സിൽ കൂടിയുള്ള എച്ചിങ് പ്രോസസ്സിനെയാണ് കെമിക്കൽ എച്ചിങ് എന്ന് പറയുക. ഇപ്പം ഡ്രൈ എച്ചിങ് അല്ലെങ്കിൽ പ്ലാസ്മ എച്ചിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ എച്ചിങ് യൂസസ് ഗ്യാസ് ഫേസ് എച്ചൻസ് ഇൻ പ്ലാസ്മ. അപ്പോൾ പ്ലാസ്മ സ്റ്റേജിലാണ് നമ്മൾ എന്ത് നടത്തുന്നത്? നമ്മളുടെ ഈ എച്ചിങ് പ്രോസസ്സ് നടത്തുന്നെങ്കിൽ അതിനെ ഡ്രൈ എച്ചിങ് എന്ന് നമ്മൾ വിളിക്കും. അപ്പം ഇതിൻ്റെ കേസിൽ നമ്മൾ കുറച്ച് ടേംസ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതുണ്ട്. എച്ച് റേറ്റ്. ഓക്കെ. വാട്ട് ഈസ് എച്ച് റേറ്റ് എന്ന് പറയുന്ന ഒരു ടേം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടേമാണ്.
അപ്പം എച്ച് റേറ്റ് ഈസ് ആക്ച്വലി എത്രത്തോളം തിക്നെസ് വി റിമൂവ് പെർ യൂണിറ്റ് ടൈം, ഒരു പർട്ടിക്കുലർ ടൈമിൽ എത്ര thickness of the layers which is actually removed, that is found out by using the term etch rate. അപ്പം എച്ചിങ് പ്രോസസ്സും അതുപോലെ തന്നെ ഏത് ഫിലിമാണ് നമ്മൾ എച്ച് ചെയ്യുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എച്ച് റേറ്റ് ഉണ്ടാവുക. അപ്പം അത് ഒരു മീഡിയം എച്ച് റേറ്റ് ആയിരിക്കും നമുക്ക് നോർമലായിട്ട് എല്ലാ പ്രോസസ്സിലും ഉണ്ടാവുക. ഓക്കെ, അതുപോലെ തന്നെ എച്ച് റേറ്റ് യൂണിഫോമിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ എച്ച് റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം എത്രത്തോളം എച്ചിങ് ഹാപ്പൻസ് പെർ യൂണിറ്റ് ടൈം, ദാറ്റ് ഈസ് നോൺ ആസ് എച്ച് റേറ്റ്. എച്ച് യൂണിഫോമിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെർസെൻറ്റേജ് ഓഫ് വേരിയേഷൻ ഓഫ് എച്ച് റേറ്റ്, എച്ച് റേറ്റിനുണ്ടാകുന്ന വേരിയേഷനെയാണ് നമ്മൾ എച്ച് റേറ്റ് യൂണിഫോമിറ്റി എന്നുള്ളതിനെ കുറിച്ച് പറയുക. അതായത് മാക്സിമം എച്ച് റേറ്റ് മൈനസ് മിനിമം എച്ച് റേറ്റ് ഡിവൈഡ് ബൈ മാക്സിമം എച്ച് റേറ്റ് പ്ലസ് മിനിമം എച്ച് റേറ്റ് ഇൻറ്റു 100 ആണ് നമ്മൾ എച്ച് റേറ്റ് യൂണിഫോമിറ്റിയെ കുറിച്ച് പറയാം. എത്രത്തോളം മാക്സിമം എച്ച് റേറ്റ് മിനിമം മൈനസ് മിനിമം എച്ച് റേറ്റ് ഡിവൈഡഡ് ബൈ മാക്സിമം എച്ച് റേറ്റ് പ്ലസ് മിനിമം എച്ച് റേറ്റ്. അപ്പം പെർസെൻറ്റേജ് ആകുമ്പോൾ ഇൻറ്റു 100. അപ്പം ഈ എച്ച് റേറ്റ് യൂണിഫോമിറ്റി കുറവാണെങ്കിൽ നമുക്കെന്ത് പറയാൻ പറ്റും? ഇൻഡിക്കേറ്റ്സ് എച്ച് റേറ്റ് ഈസ് സെയിം അക്രോസ് ദ വേപ്പർ. അപ്പം എച്ച് റേറ്റ് യൂണിഫോമിറ്റി എത്രത്തോളം പെർഫെക്റ്റ് ആണ് എന്ന് പറയണമെങ്കിൽ നമുക്ക് എന്ത് പറയാം? മാക്സിമം എച്ച് റേറ്റ് മൈനസ് മിനിമം എച്ച് റേറ്റ് ഡിവൈഡ് ബൈ മാക്സിമം എച്ച് റേറ്റ് പ്ലസ് മിനിമം എച്ച് റേറ്റ്. അതിൻ്റെ യൂണിഫോമിറ്റി പെർസെൻറ്റേജ് വാല്യൂ കുറവാണെങ്കിൽ, ഓക്കെ, ലോ വാല്യൂ ഓഫ് എച്ച് റേറ്റ് യൂണിഫോമിറ്റി വിച്ച് വിൽ ഇൻഡിക്കേറ്റ്സ് ദ എന്താണ് എച്ച് റേറ്റ് ഈസ് എന്താണ് എച്ച് റേറ്റ് ഈസ് സെയിം, അല്ലെങ്കിൽ എച്ച് റേറ്റ് യൂണിഫോമിറ്റി ഈസ് സെയിം. അതുപോലെ തന്നെ സെലക്ടിവിറ്റി ഓഫ് എച്ച്. അപ്പോൾ എത്രത്തോളം സെലക്ടിവിറ്റി ഓഫ് എച്ച് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഒരു ടേം യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം സെലക്ടിവിറ്റി, അപ്പോൾ ഈ സെലക്ടിവിറ്റി എന്ന് പറയുന്നത് നമുക്ക് റേറ്റ് എച്ച് റേറ്റ് ഓഫ് വേരിയസ് മെറ്റീരിയൽസ്. അപ്പോൾ ഇവിടെ നിങ്ങൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ SFM എന്ന് പറയുന്നത്, സെലക്ടിവിറ്റി എന്ന് പറയുന്ന ടേം നമ്മൾ കൺസിഡർ ചെയ്യുന്നത് SFM SFS എന്ന് പറയുന്ന രണ്ട് ടേം നമ്മളിവിടെ കൺസിഡർ ചെയ്യുന്നുണ്ട്. ഈ നമ്മളുടെ ഫിലിം എച്ച് റേറ്റ് ഓഫ് ഫിലിം ടു എച്ച് റേറ്റ് ഓഫ് ഹാർഡ് മാസ്ക് ഓർ ഫോട്ടോ റെസിസ്റ്റ്. അപ്പം നമ്മളുടെ ഈ ഫിലിം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഓക്സൈഡ് ലെയർ. അതായത് നമുക്കറിയാം നമ്മൾ എച്ച് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യുന്നത്? നമ്മൾ ആദ്യം ഒരു ഓക്സൈഡ് ലെയറിനെ കോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഓക്സൈഡ് ലെയറിലേക്ക് ആണ് നമ്മളുടെ ഈ ഫോട്ടോ റെസിസ്റ്റ് ലെയറിൽ നമ്മളുടെ പാറ്റേൺ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അപ്പോൾ മാസ്ക് ഫോട്ടോ ലിത്തോഗ്രാഫി പ്രോസസ്സ് വഴി നമ്മൾ ഈ പാറ്റേൺ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തു. ഇവിടുന്ന് ഇതിൻ്റെ അണ്ടർലൈയിങ് ആയിട്ടുള്ള ഈ ലെയറിനെയാണ് നമുക്ക് റിമൂവ് ചെയ്യേണ്ടത്. അപ്പം ഇതിനെയാണ് നമ്മൾ എന്ത് പറയുക? ഫിലിം എന്ന് വിളിക്കുക. ഈ ഓക്സൈഡ് ലെയറിനെയാണ് ഫിലിം എന്ന് വിളിക്കുക. അപ്പം നമ്മളുടെ ഫോട്ടോ റെസിസ്റ്റ് SFM എന്ന് പറയുന്നത് എന്താണ്? റേഷ്യോ ഓഫ് എച്ച് റേറ്റ് ഓഫ് ഫിലിം ടു എച്ച് റേറ്റ് ഓഫ് മാസ്ക് ഓർ ഫോട്ടോ റെസിസ്റ്റ്. അപ്പം എച്ച് റേറ്റ് ഓഫ് മാസ്ക് ടു ഫിലിം ടു എന്താണ്? SFM, എച്ച് റേറ്റ് ഓഫ് റേഷ്യോ ഓഫ് എച്ച് റേറ്റ് ഓഫ് ഫിലിം ടു എച്ച് റേറ്റ് ഓഫ് മാസ്ക് അല്ലെങ്കിൽ ഫോട്ടോ റെസിസ്റ്റ്. SFS എന്ന് പറഞ്ഞാൽ എച്ച് റേറ്റ് ഓഫ് ഫിലിം ടു സബ്സ്ട്രേറ്റ്. അപ്പോൾ നമുക്ക് SFS എന്ന് പറയുന്നത് സെലക്ടിവിറ്റി ഓഫ് ഫിലിം ടു മാസ്ക്, സെലക്ടിവിറ്റി ഓഫ് ഫിലിം ടു എന്താണ്? സബ്സ്ട്രേറ്റ്. ഓക്കെ, സബ്സ്ട്രേറ്റിലേക്ക്. ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ഇവിടെ നമുക്ക് SFM SFS എന്ന് പറയുന്ന രണ്ട് ടേംസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് സെലക്റ്റീവ്ലി നമുക്ക് എത്രത്തോളം നമ്മളുടെ മാസ്ക് അല്ലെങ്കിൽ ഫോട്ടോ റെസിസ്റ്ററിൽ നിന്നുള്ള അതേ പാറ്റേൺ നമുക്ക് കറക്റ്റായിട്ട് സെലക്റ്റീവായിട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നു, അതിനെയാണ് നമ്മൾ SFM എന്ന് പറയുക. ഫിലിം ടു മാസ്ക്. ഓക്കെ, അതുപോലെ തന്നെ SFS എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഫിലിമിൽ നിന്ന് സബ്സ്ട്രേറ്റിലേക്ക് നമുക്ക് ഇങ്ങനെ എത്തത്തോളം. അതായത് ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് വേണം? ഈ ഇവിടെയുള്ള പാറ്റേണിനെ നമുക്ക് താഴോട്ട് ട്രാൻസ്ഫർ ചെയ്യണം. അപ്പം അതിനെയാണ് നമ്മൾ SFS എന്ന് പറയുക. അപ്പോൾ ഇതൊന്നും ജസ്റ്റ് ഇമ്പോർട്ടൻ്റ് അല്ല, നിങ്ങളൊരു ടേം സെലക്ടിവിറ്റി എന്നുള്ള ടേം മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അനൈസോട്രോപ്പി എന്ന് പറയുന്ന ടേം, ഇതൊക്കെ ഈ ടേംസ് ഒക്കെ നമ്മൾ ചിലപ്പോൾ യൂസ് ചെയ്യും, അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പം അനൈസോട്രോപ്പി എന്ന് പറയുന്നത് ഇൻഡിക്കേറ്റ്സ് ദ ഡയറക്ഷനാലിറ്റി ഓഫ് എച്ച്. എത്രത്തോളം
ഇപ്പം നമ്മൾ എച്ച് ചെയ്യുന്ന സമയത്ത് ഒരു എച്ചിങ് പ്രോസസ്സ് വഴി നമ്മൾ ഈ ഇവിടുത്തെ ഈ പാറ്റേൺ, ഓക്കെ, ഈ ഫോട്ടോ റെസിസ്റ്റ് ലെയറിലുള്ള പാറ്റേൺ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണ് അതിൻ്റെ ഡയറക്ഷൻ ഇവിടെ നിന്നുള്ള പാറ്റേണിനെ നമുക്ക് ഈസി ആയിട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുക. ഓക്കെ, ഇവിടെ നോക്കുക, ഇവിടുന്ന് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്ന പാറ്റേൺ ഡയറക്ഷനാലിറ്റി എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മളുടെ ഈ പാറ്റേണിനെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുക, അതാണ് നമ്മളുടെ എന്ത് പറയുക, അതിൻ്റെ അനൈസോട്രോപ്പി എന്ന് പറയാം. അപ്പം എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് നമ്മളുടെ പാറ്റേൺ ഡയറക്ഷനാലിറ്റി ആണ് നമ്മൾ അനൈസോട്രോപ്പി എന്ന് പറയാം. അപ്പം ഐസോട്രോപ്പിക്, അനൈസോട്രോപ്പിക് എന്നൊക്കെയുള്ള ടേം ഉണ്ട്, ഞാനത് പറഞ്ഞുതരാം. AF എന്ന് പറയുന്നത് 1 - ലാറ്ററൽ എച്ച് റേറ്റ് ഡിവൈഡഡ് ബൈ വെർട്ടിക്കൽ എച്ച് റേറ്റ്. ഓക്കെ, ലാറ്ററൽ എന്ന് പറയുന്നതും വെർട്ടിക്കൽ എന്ന് പറയുന്നതും നിങ്ങൾക്കറിയാം. വെർട്ടിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇതേ പാറ്റേൺ കറക്റ്റ് ആയിട്ടുള്ളത്, ഇതാണ് വെർട്ടിക്കൽ, ഇത് ലാറ്ററൽ. ഓക്കെ, അപ്പം 1 - ലാറ്ററൽ എച്ച് റേറ്റ് ഡിവൈഡഡ് ബൈ വെർട്ടിക്കൽ എച്ച് റേറ്റ് ആണ് ടോപ്പിലേക്ക്. കറക്റ്റായിട്ട് താഴോട്ടുള്ളത് വെർട്ടിക്കൽ, ലാറ്ററൽ എന്ന് പറഞ്ഞാൽ സൈഡിലേക്കുള്ളത്. അപ്പം അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ അനൈസോട്രോപ്പി എച്ചിങ്ങിനെ കുറിച്ച് പറയുന്നത്. അപ്പം ഇവിടെ ലാറ്ററൽ അണ്ടർ കട്ടിനെ നമ്മൾ L എന്നും ഹൈറ്റിനെ നമ്മൾ എന്ത് വിളിക്കുന്നു, H എന്നും റെപ്രസെന്റ് ചെയ്യുന്നു, വെർട്ടിക്കൽ എച്ച് റേറ്റ്. അപ്പം ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എച്ച് ഡയറക്ഷനാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെഷർ ഓഫ് റിലേറ്റീവ് എച്ച് റേറ്റ് അറ്റ് ഡിഫറെൻറ്റ് ഡയറക്ഷൻസ്. അപ്പം നമുക്ക് ഒന്നെങ്കിൽ നമ്മളിപ്പം ഈ ഫോട്ടോ റെസിസ്റ്റ് ലെയറിലെ പാറ്റേൺ നമ്മളുടെ അല്ലെങ്കിൽ ഫോട്ടോ റെസിസ്റ്റ് ലെയറിലെ നമ്മളുടെ പാറ്റേൺ ഓക്കെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുകയാണ് ഇങ്ങോട്ട്, നമ്മളുടെ വേഫർ സർഫേസിലേക്ക് അല്ലെങ്കിൽ ഫോട്ടോ റെസിസ്റ്റ് ലെയറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഈ താഴോട്ട് കറക്റ്റായിട്ട് മാത്രമല്ല ഉണ്ടാവുക, ചിലപ്പോൾ ഈ സൈഡിലേക്ക് നമ്മളുടെ എച്ചിങ് വിച്ച് ഈസ് ആക്ച്വലി ഹാപ്പൻസ്. ഓക്കെ, അപ്പം ഈ ഡയറക്ഷനാലിറ്റി എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾ നോക്കുവാണെങ്കിൽ അത് ചിലപ്പോൾ എന്തായിരിക്കും, വെർട്ടിക്കലായിട്ടും ഉണ്ടാകാം, ചിലപ്പോൾ ലാറ്ററലായിട്ടും അതിൻ്റെ ഡയറക്ഷൻ, എച്ചിങ് ഡയറക്ഷൻ വിച്ച് വിൽ ബി ദയർ. അപ്പോൾ ഐസോട്രോപിക് എച്ച് റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ഡയറക്ഷനിലേക്കും നമ്മളുടെ എച്ചിങ് ഈക്വൽ ആയിട്ടാണ് നടക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ എച്ച് റേറ്റ്സ് ആർ സെയിം ഇൻ ഓൾ ഡയറക്ഷൻ മീൻസ് വിച്ച് ഈസ് നോൺ ആസ് എന്താണ്, ഐസോട്രോപിക് എച്ചിങ്. ആൻഡ് അനൈസോട്രോപിക് എച്ചിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, ഹൈലി ഡയറക്ഷണൽ എച്ചിങ്ങിനെയാണ് നമ്മൾ എന്ത് പറയുക, അനൈസോട്രോപിക് എച്ചിങ് എന്ന് പറയുക. ഓക്കെ, ഡയറക്ഷൻ, ഹൈലി ഡയറക്ഷണൽ എച്ചിങ്, ഡിഫറെൻറ്റ് എച്ച് റേറ്റ് വെച്ച് ഡിഫറെൻറ്റ് ഡയറക്ഷൻ. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഈ ഐസോട്രോപിക് എച്ചിൻ്റെ കേസിലാണെങ്കിൽ ലാറ്ററൽ സൈഡിലേക്കും വെർട്ടിക്കൽ സൈഡിലേക്കും ഏകദേശം ഒരേപോലെയാണ് എച്ചിങ് നടക്കുന്നത്. പക്ഷേ ഡയറക്ഷണൽ എച്ചിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പർട്ടിക്കുലർ ഡയറക്ഷനിലേക്ക് എന്താണ് കറക്റ്റായിട്ടും ബാക്കി ഒരു പൊസിഷനിലേക്ക് കറക്റ്റായിട്ട് ഡയറക്ഷനിലും, അനൈസോട്രോപിക് ആണെങ്കിൽ ഡിഫറെൻറ്റ് എന്താണ് എച്ച് റേറ്റ് ഇൻ ഡിഫറെൻറ്റ് ഡയറക്ഷൻസ്. ഓക്കെ, ഡിഫറെൻറ്റ് എച്ച് റേറ്റ്സ് ഇൻ ഡിഫറെൻറ്റ് ഡയറക്ഷൻ. അപ്പോൾ അതാണ് നമ്മൾ പെർഫെക്റ്റ് ആയിട്ടുള്ള എച്ചിങ് എന്ന് പറയുന്നത് അനൈസോട്രോപിക് എച്ചിങ് ആയിരിക്കും. ഐസോട്രോപിക് എച്ചിങ് അല്ല നമുക്ക് വേണ്ടത്, അനൈസോട്രോപിക് എച്ചിങ് ആണ് നമുക്ക് വേണ്ടത്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ എച്ചിങ്ങിനെ കുറിച്ച് കാണുവാണ്. അപ്പം ഡിഫറെൻറ്റ് എച്ചിങ് പ്രോസസ്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. എന്തൊക്കെയാണ്, ഫിസിക്കൽ എച്ചിങ് ഈസ് ദർ, കെമിക്കൽ എച്ചിങ് ഈസ് ദർ, അതുപോലെ തന്നെ പ്ലാസ്മ എച്ചിങ് ഈസ് ദർ. ഓക്കെ, ഫിസിക്കൽ എന്ന് പറയുന്നതിന് ഫിസിക്കൽ ഓർ അയൺ മില്ലിങ്, കെമിക്കൽ എന്ന് പറഞ്ഞാൽ വെറ്റ് എച്ചിങ് എന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, വെറ്റ് എച്ചിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ച്വലി എന്താണ്, കെമിക്കൽ എച്ചിങ് പ്രോസസ്സാണ് വെറ്റ് എച്ചിങ് പ്രോസസ്സ്. അപ്പം നമ്മൾ ഫസ്റ്റ് എച്ചൻസ് നമ്മൾ യൂസ് ചെയ്ത IC ഇൻഡസ്ട്രീസിൽ നമ്മൾ ആദ്യമായിട്ട് യൂസ് ചെയ്ത എച്ചൻസ് ആണ് വെറ്റ് എച്ചിങ് അല്ലെങ്കിൽ കെമിക്കൽ എച്ചൻസ് എന്ന് പറയും. അപ്പം ആക്ച്വലി ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞതാണ്, ഈ വെറ്റ് എച്ചിങ് പ്രോസസ്സിൽ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മളുടെ വേഫറിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ലിക്വിഡ് എച്ചൻസിൽ നമ്മൾ ഇമ്മേഴ്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇമ്മേഴ്സിങ് ദ വേഫേഴ്സ് ഇൻ ടു ദ ബാത്ത് ഓഫ് ലിക്വിഡ് കെമിക്കൽസ്. അപ്പം ഈ വെറ്റ് എച്ചിങ് HS were developed for all steps in fabrication process. അപ്പം ഇവിടെ നമ്മൾ വെറ്റ് HS വേർ ഡെവലപ്ഡ് ഫോർ ഓൾ. അപ്പോൾ ഇവിടെ ഒരു എക്സാമ്പിൾ നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ നോർമലായിട്ട് സിലിക്കൺ ഡയോക്സൈഡ്, അപ്പോൾ നമ്മൾ നോർമലായിട്ട് വെറ്റ് എച്ചിങ് ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇവിടെ ഒരു ഓക്സൈഡ് ലെയർ നമ്മൾ ഈ പാറ്റേണിനെയാണ് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ടത് അല്ലേ. അപ്പം ഈ ഓക്സൈഡ് ലെയറിനെയാണ് നമുക്ക് റിമൂവ് ചെയ്യേണ്ടത് എന്ന് വിചാരിക്കാം. ഓക്കെ, ഈ ഒരു കേസിൽ നമുക്ക് ഓക്സൈഡ് സിലിക്കൺ ഡയോക്സൈഡ് ലെയറിനെയാണ് നമുക്ക് റിമൂവ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ സിലിക്കൺ ഡയോക്സൈഡിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കോമൺ ആയിട്ടുള്ള ഒരു വെറ്റ് എച്ച് ഹൈഡ്രോഫ്ലോറിക് ആസിഡാണ് HF. ഓക്കെ, അപ്പം ഈ സിലിക്കൺ ഡയോക്സൈഡ് വിച്ച് ഈസ് ആക്ച്വലി റിയാക്റ്റഡ് വിത്ത് ഹൈഡ്രോഫ്ലൂറിക് ആസിഡ്. ഓക്കെ, HF ആയിട്ട് റിയാക്ട് ചെയ്തിട്ട് എന്ത് സംഭവിക്കുന്നു? H2SiF6 പ്ലസ് H2 ആവും. ഓക്കെ, അപ്പം etching of silicon dioxide by aqueous HF which gives H2SiF6 plus 2H2O. അപ്പോൾ ഇവിടെ നമ്മൾ ആക്ച്വലി എന്താ സംഭവിക്കുന്നത്? സിലിക്കൺ ഡയോക്സൈഡ് HF ആയിട്ട് റിയാക്ട് ചെയ്തിട്ട് എന്ത് സംഭവിക്കുന്നു? H2SiF6 എന്ന് പറയുന്ന ഒരു കമ്പോണന്റ് ഉണ്ടാകുന്നു, പ്ലസ് 2H2 ഉണ്ടാകുന്നു. ഓക്കെ, അപ്പം ഈ വെറ്റ് എച്ചൻസ് വർക്ക് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? ഞാൻ നിങ്ങളോട് പറഞ്ഞു, നമ്മൾ ഈ വേഫറിനെ നമ്മൾ എവിടെയാണ് ഡിപ്പ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇമേഴ്സ് ചെയ്യുന്നത് എവിടെയാണ്? നമ്മളുടെ എച്ചൻ്റ് ആയിട്ടുള്ള സൊല്യൂഷനിലാണ്. വെറ്റ് എച്ചിങ് കെമിക്കൽ ലിക്വിഡ് കെമിക്കൽസിലാണ് നമ്മൾ, അല്ലെങ്കിൽ എച്ചിങ് സൊല്യൂഷനിലാണ് നമ്മൾ, സൊല്യൂഷനിലാണ് നമ്മൾ ഡിപ്പ് ചെയ്യുന്നത്. അപ്പം ഇത് റിയാക്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ എന്തുണ്ടാവും? ബൈ പ്രോഡക്ട്സ് ഉണ്ടാവും. അപ്പം ചിലപ്പോൾ സോലുബിൾ ആയിട്ടുള്ള ലിക്വിഡ് ബൈ പ്രോഡക്ട്സ് ആയിരിക്കും, ചിലപ്പോൾ ഗ്യാസ് ആയിട്ടുള്ള ബൈ പ്രോഡക്ട്സ് ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പം ഇത് H2SiF6 എന്ന് പറയുന്ന ഒരു ബൈ പ്രോഡക്റ്റ് പ്ലസ് 2H2O ഉണ്ടാവുന്നു. അത് സോലുബിൾ ബൈ പ്രോഡക്റ്റ് ആയിരിക്കും. ഈ ചില കേസിൽ നമുക്ക് എന്താണ്? എച്ചിങ് occurs by first oxidizing the surface of film or material and then dissolving the oxide. അപ്പോൾ ഇത് എന്ന് പറയുന്നത് ഡയറക്റ്റ് ആയിട്ടുള്ള റിയാക്ഷൻ ആണ്. ഈ സിലിക്കൺ ഡയോക്സൈഡും ഹൈഡ്രോഫ്ലോറിക് ആസിഡുമായിട്ട് റിയാക്ട് ചെയ്തിട്ട് H2SiF6 എന്ന് പറയുന്ന കേസ് വരുന്നുണ്ട്. ചില കേസിൽ ഇത് മാത്രം പോരാ, നമ്മൾ എന്ത് ചെയ്യുന്നു? ഓക്സിഡൈസിങ് ദ സർഫേസ് ഓഫ് ഫിലിം ഓർ മെറ്റീരിയൽ ദെൻ ഡിസോൾവിങ് ദ ഓക്സൈഡ്. അപ്പൊ ആദ്യം വീണ്ടും നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം അതിനെ എന്ത് ചെയ്യുന്നു? ഓക്സിഡൈസ് ചെയ്യുന്നു. ഓക്സിഡൈസ് ചെയ്തിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു? ഡിസോൾവിങ് ദ ഓക്സൈഡ്. അത് കഴിഞ്ഞിട്ട് ആ ഓക്സൈഡിനെ നമ്മൾ ഡിസോൾവ് ചെയ്യുന്നു. അങ്ങനെ ഒരു പ്രോസസ്സ് നമുക്ക് നോക്കാം. അപ്പം ഈ സിലിക്കൺ, അപ്പം ചില കേസിൽ നമുക്ക് സിലിക്കൺ ഡയോക്സൈഡ് ലെയർ ആയിരിക്കത്തില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ചില കേസിൽ നമുക്ക് ഇപ്പോൾ ഈ ഒരു കേസിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സിലിക്കൺ ഡയോക്സൈഡ് ലെയർ ഉണ്ട്, അതിനെയാണ് നമുക്ക് റിമൂവ് ചെയ്യേണ്ടത്. പക്ഷെ ചില കേസിൽ സിലിക്കൺ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ സിലിക്കൺ മാത്രമാണ് ഉള്ളതെങ്കിൽ അതിനെ ആദ്യം എന്ത് ചെയ്യണം? നമ്മൾ ഓക്സിഡൈസ് ചെയ്യുന്നു. അപ്പം ഓക്സിഡൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഓക്സിഡൈസിങ് സിലിക്കൺ. അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്? അതിനെ ഓക്സൈഡിനെ ഡിസോൾവ് ചെയ്യിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുവാണെങ്കിൽ അങ്ങനെ ഒരു പ്രോസസ്സാണ് ഇവിടെ താഴെ കാണിച്ചിരിക്കുന്നത്. സിലിക്കണും നൈട്രിക് ആസിഡും പിന്നെ എന്ത് ചെയ്യുന്നു? ഹൈഡ്രോഫ്ലോറിക് ആസിഡും. അപ്പം സിലിക്കൺ പ്ലസ് HNO3 പ്ലസ് സിലിക്കൺ ആണെങ്കിൽ, അങ്ങനെ ഇപ്പോൾ ഇത് സിലിക്കൺ ഡയോക്സൈഡ് ആയതുകൊണ്ട് നമുക്ക് ഹൈഡ്രോഫ്ലോറിക് ആസിഡുമായിട്ട് ഡയറക്റ്റ് ആയിട്ട് റിയാക്ട് ചെയ്തിട്ട് നമുക്ക് ബൈ പ്രോഡക്ട്സ് ഉണ്ടാക്കാം. ബട്ട് ഇഫ് ഇറ്റ് ഈസ് സിലിക്കണിൻ്റെ കേസിലാണെങ്കിൽ സിലിക്കണിനെ ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു? സിലിക്കൺ വിച്ച് ഈസ് ആക്ച്വലി റിയാക്ട് ചെയ്ത് HNO3 നൈട്രിക് ആസിഡുമായിട്ട് റിയാക്ട് ചെയ്തിട്ട് പ്ലസ് 6HF gives H2SiF6 പ്ലസ് HNO3 പ്ലസ് H2O പ്ലസ് H2 എന്ന് പറയുന്ന റിയാക്ഷൻ ഉണ്ടാകുന്നു. ഓക്കെ, അപ്പം ഇവിടെ ഇങ്ങനെയും ഒരു റിയാക്ഷൻ വിച്ച് ഈസ് ആക്ച്വലി occurs. അപ്പോൾ നമുക്ക് ഇവിടെ ഉണ്ടാകുന്ന സിലിക്കണിനെയാണ് നമുക്ക് റിമൂവ് ചെയ്യേണ്ടെങ്കിൽ നമ്മൾ നൈട്രിക് ആസിഡും 6HFും കൂടി ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം ഓക്സിഡൈസ് ചെയ്തിട്ട് സിലിക്കൺ ഡയോക്സൈഡ് ആണ് എങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? HFുമായിട്ട് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? H2SiF6 പ്ലസ് 2H2O കിട്ടും. ഓക്കെ, ദിസ് ഇസ് ആക്ച്വലി സോലുബിൾ ബൈ പ്രോഡക്റ്റ് ഇൻ വാട്ടർ. ഓക്കെ, അതർവൈസ് ഇഫ് ഇറ്റ് ഈസ് സിലിക്കൺ മീൻസ് ഇറ്റ് ഈസ് ആക്ച്വലി റിയാക്ട് വിത്ത് നൈട്രിക് ആസിഡ് പ്ലസ് 6HF which gives H2SiF6 HNO3 പ്ലസ് H2O പ്ലസ് H2. ഓക്കെ, അപ്പം ഇവിടെ ഒരു വെറ്റ് എച്ചിങ് പ്രോസസ്സ് നിങ്ങൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെയാണ് വെറ്റ് എച്ചിങ്ങിൻ്റെ കേസിൽ ഡിഫറെൻറ്റ് മെക്കാനിസംസ് എന്ന് നിങ്ങൾ നോക്കാം. അപ്പോൾ ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞു, നമ്മൾ എച്ചിങ് പ്രോസസ്സിൽ വാട്ട് യു ആർ ആക്ച്വലി ഡൂയിങ് മീൻസ് വി ആർ ജസ്റ്റ് ഇമേഴ്സിങ് അവർ വേഫർ ഇൻ ടു ദ
കെമിക്കൽ എച്ചൻസ്. ഓക്കെ, കെമിക്കൽ എച്ചൻസിൽ നമ്മൾ ഇമേഴ്സ് ചെയ്യുമ്പോൾ വാട്ട് ഈസ് ആക്ച്വലി ഹാപ്പൻസ്, അപ്പം എന്തൊക്കെ പ്രോസസ്സാണ് അവിടെ നടക്കുക എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇതാണ് നമ്മളുടെ, ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ട്രേറ്റ്, ഓക്സൈഡ്, ഇത് ഓക്സൈഡാണ്, ഫിലിം എന്ന് എഴുതിയിരിക്കുന്നത് ഓക്സൈഡാണ്, ഈ ഫോട്ടോറെസിസ്റ്റ്. അപ്പം ഈ ഫിലിമിനെയാണ് നിങ്ങൾക്ക് റിമൂവ് ചെയ്യേണ്ടത് എന്ന് വിചാരിക്കാം. അപ്പം ഈ ഫിലിമിനെയാണ് റിമൂവ് ചെയ്യേണ്ടത് എങ്കിൽ വാട്ട് യു ആർ ആക്ച്വലി ഡൂയിങ് മീൻസ്, ഈ ആക്ച്വലി ഫസ്റ്റ്ലി വാട്ട് ഹാപ്പൻസ്, ഇത് ഫോട്ടോറെസിസ്റ്റ് ലെയർ അതേപോലെയുണ്ട്. അപ്പോൾ ഈ ഫിലിമിനെയാണ് നമുക്ക് റിമൂവ് ചെയ്യേണ്ടത്. അപ്പം ബൗണ്ടറി ലെയർ, ഡിഫ്യൂഷൻ ഓഫ് സ്പീഷ്യസ് ത്രൂ ബൗണ്ടറി ലെയർ ഓൺ ടു ദ വേഫർ സർഫേസ്. ആക്ച്വലി ഇവിടെ ഏത് വേഫർ സർഫേസ് എന്ന് പറയുന്നത് എവിടെയാണോ റിമൂവ് ചെയ്യേണ്ടത്, അപ്പം ഈ ബൗണ്ടറി ലെയറിൽ നിന്ന് നമ്മളുടെ റിയാക്ടൻറ്റ് സ്പീഷ്യസ്, ഓക്കെ, റിയാക്ടൻറ്റ് സ്പീഷ്യസ് ഡിഫ്യൂസ് ടു ദ, ഇപ്പം ഡിഫ്യൂഷൻ എന്ന് പറയുന്ന ഡിഫ്യൂഷൻ ഓഫ് റിയാക്ടൻറ്റ് സ്പീഷ്യസ് ടു ദ വേഫർ സർഫേസ്, ദാറ്റ് ഈസ് അവർ ഫസ്റ്റ് സ്റ്റെപ്പ്. ഓക്കെ, ഫസ്റ്റ് സ്റ്റെപ്പ് ഡിഫ്യൂഷൻ ഓഫ് റിയാക്ടൻറ്റ് സ്പീഷ്യസ് ടു ദ വേഫർ സർഫേസ്. അപ്പം ഈ ഡിഫ്യൂഷൻ കഴിഞ്ഞിട്ട് എന്ത് സംഭവിക്കും? റിയാക്ഷൻ വിത്ത് ഡിസൈഡ് ഫിലിം ടു ഫോം ഈ എച്ച് പ്രോഡക്ട്സ്. അപ്പം സെക്കൻഡ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്ത് സംഭവിക്കും? ഇവിടെയാണ് ഞാൻ പറഞ്ഞ റിയാക്ഷൻ നടക്കുന്നത്. ഇപ്പോൾ ഇവിടെ സിലിക്കൺ ഡയോക്സൈഡ് ആണെങ്കിൽ റിയാക്ടൻ സ്പീഷ്യസ് എന്ന് പറഞ്ഞാൽ HF ആണെന്ന് വിചാരിക്കാം. ഈ HF എങ്ങോട്ടെത്തി? ഡിഫ്യൂഷൻ വഴി ഈ പൊസിഷനിലെത്തി. ഇവിടെ നിന്ന് ഇതും സിലിക്കൺ ഡയോക്സൈഡായിട്ട് റിയാക്ട് ചെയ്യുന്നു. വീണ്ടും അവിടെ ഒരു ബൈ പ്രോഡക്ട്സ് ഉണ്ടാവുന്നു, അല്ലേ? സോലുബിൾ ബൈ പ്രോഡക്ട്സ് ഉണ്ടാവുന്നു. അപ്പം ഈ പ്രോഡക്ട്സ് എങ്ങോട്ട് പോകുന്നു? വീണ്ടും ഒരു ഡിഫ്യൂഷൻ വഴി എങ്ങോട്ട്? ബൗണ്ടറി ലെയറിലേക്ക് പോകുന്നു. ഓക്കെ, അപ്പം നമുക്ക് 3 സ്റ്റെപ്സ് ആണുള്ളത്. ഒന്ന് ഡിഫ്യൂഷൻ ഫ്രം ബൗണ്ടറി ലെയർ ടു വേഫർ സർഫേസ്, ആൻഡ് സെക്കൻഡ് സ്റ്റെപ്പ് ഈസ് റിയാക്ഷൻ ഓഫ് റിയാക്ടൻറ്റ് സ്പീഷ്യസ് ടു film or the product material, and third one is again diffusion of byproducts to the boundary layer. ഇതാണ് നമ്മളുടെ 3 സ്റ്റെപ്സ് എച്ചിങ് പ്രോസസ്സിൽ. അപ്പം ഇതിൻ്റെ കേസിൽ നിങ്ങൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ, വെറ്റ് എച്ചിങ് പ്രോസസ്സ് നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ എന്തൊക്കെ ചലഞ്ചസ് ആണ് നമുക്കുള്ളത് എന്ന് നോക്കുകയാണെങ്കിൽ, ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ മാസ്ക് അല്ലെങ്കിൽ ഫോട്ടോ റെസിസ്റ്റ് ഡയമെൻഷൻ എറോഡേഷൻ, ഓക്കെ, എറോഡ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഈ എറോഡേഷൻ എന്ന് പറയുന്നത്, മാസ്ക് എറോഷൻ എന്ന് പറയുന്ന ഒരു പ്രോബ്ലം ആണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ ബബിൾസ്, അപ്പം ഫോർമേഷൻ ഓഫ് ബബിൾസ് ഇൻഹിബിറ്റ്സ് ദ എച്ചിങ് പ്രോസസ്. അപ്പം ചിലപ്പോൾ അവിടെ ബബിൾസ് എച്ചിങ് ബൗണ്ടറി സ്പീഷ്യസിൽ നിന്ന് നമ്മളുടെ വേഫർ സർഫേസിലേക്ക് വരുമ്പോൾ ബബിൾസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ബബിൾസ് വിച്ച് വിൽ പ്രൊഹിബിറ്റ്സ് ദ എച്ചിങ് പ്രോസസ്. അപ്പോൾ ഇതിൻ്റെ കേസിൽ അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഹീറ്റിംഗ്, അതുപോലെ തന്നെ സ്റ്റെയറിംഗ് ഹെൽപ്സ് ടു ഓവർകം ദിസ് പ്രോബ്ലം. അപ്പം അതുപോലെ തന്നെ നമുക്ക് വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ടെമ്പറേച്ചർ സെൻസിറ്റീവ് ആണ് വെറ്റ് എച്ച് റേറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? ഈ ടെമ്പറേച്ചർ സെൻസിറ്റീവ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഹെൻസ് ഡിഫിക്കൽട്ട് ടു അച്ചീവ് യൂണിഫോം അക്രോസ് ദ വേഫർ. യൂണിഫോമിറ്റി, അതായത് ഐസോട്രോപിക് എച്ചിങ് എന്ന് പറയുന്നത് പെർഫെക്റ്റ് ആയിട്ട് നടത്തണമെങ്കിൽ വി മസ്റ്റ് മെയിൻറ്റെയിൻ ദ ടെമ്പറേച്ചർ. ഓക്കെ, അതുപോലെ തന്നെ ഹൈ സെലക്ടിവിറ്റി ആൻഡ് ലോ ഡിഗ്രി ഓഫ് അനൈസോട്രോപ്പി. കെമിക്കൽ എച്ചിങ് പ്രോസസ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എപ്പോഴും ഹൈലി ഡയറക്ഷണൽ ആയിട്ടുള്ള എച്ചിങ് ആണ് വേണ്ടത്. ഹൈലി ഡയറക്ഷണൽ എച്ചിങ്ങിനെയാണ് നമ്മൾ അനൈസോട്രോപ്പിക് എച്ചിങ് എന്ന് പറഞ്ഞത്. ഐസോട്രോപ്പിക് എന്ന് പറഞ്ഞാൽ അപ്പം ഹൈ സെലക്ടിവിറ്റി ഹൈ ആണെങ്കിലും, പക്ഷേ അനൈസോട്രോപ്പിക് എച്ചിങ് എന്ന് പറയുന്നത്, അനൈസോട്രോപ്പി എന്ന് പറയുന്നത് ലോ ആണ് ഇൻ ദ കേസ് ഓഫ് കെമിക്കൽ എച്ചിങ്. അപ്പം നമുക്ക് കെമിക്കൽ റിയാക്ഷൻ വഴി ഇന്ന പൊസിഷൻ മാത്രം നമുക്ക് റിമൂവ് ആക്കാൻ പറ്റുമോ? ഇല്ല. അപ്പം കറക്റ്റായിട്ട് അനൈസോട്രോപ്പിക് എച്ചിങ് ഇറ്റ് ഈസ് ആക്ച്വലി നോർമലി വി ക്യാൻ സേ ഇറ്റ് ഈസ് ആക്ച്വലി ഐസോട്രോപ്പിക് എച്ചിങ് ആണ് നമ്മളുടെ വെറ്റ് എച്ചിങ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ. ഇനിയിപ്പോൾ നിങ്ങൾ ഫിസിക്കൽ എച്ചിങ് പ്രോസസ്സ് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ, ഓക്കെ, നമുക്ക് എല്ലാ എച്ചിങ് പ്രോസസ്സും നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതുണ്ട്. ഫിസിക്കൽ എച്ചിങ്, കെമിക്കൽ എച്ചിങ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, കെമിക്കൽ റിയാക്ഷൻ നടക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു എക്സാമ്പിളായിട്ട്, സിലിക്കൺ ആണെങ്കിൽ നമ്മൾ ഓക്സിഡൈസ് ചെയ്തിട്ട് വീണ്ടും HF ആയിട്ട് റിയാക്ട് ചെയ്തിട്ടാണ് ബൈ പ്രോഡക്ട്സ് ഉണ്ടാകുന്നതെങ്കിൽ, സിലിക്കൺ ഡയോക്സൈഡ് ആണെങ്കിൽ അത് ഡയറക്റ്റ് ആയിട്ട് HF ആയിട്ട് റിയാക്ട് ചെയ്തിട്ട് ബൈ പ്രോഡക്ട്സ് ഉണ്ടാകുന്നുണ്ട്.
പിന്നെ അതിൻ്റെ പ്രോസസ്സ് നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ വെറ്റ് എച്ചിങ് പ്രോസസ്സിനെ കുറിച്ച് ചോദിച്ചാൽ എഴുതിയാൽ മതി. ഇനിയിപ്പം നിങ്ങൾ ഫിസിക്കൽ എച്ചിങ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഫിസിക്കലാണ്. ഓക്കെ, അപ്പം നമ്മൾ ആക്ച്വലി എങ്ങനെയാണ് ഈ ഫിസിക്കൽ എച്ചിങ് പ്രോസസ്സ് നടത്തുക എന്ന് നമുക്ക് നോക്കാം. ഒരു എനർജറ്റിക് ബീം ഓഫ് ഇനേർട്ട് ആറ്റം ഇൻ എ വെരി ലോ പ്രഷർ ചേംബർ. അപ്പോൾ ഇവിടെ നമ്മൾ വെരി ലോ പ്രഷർ ആയിട്ടുള്ള ഒരു ചേംബറിലാണ് നമ്മളുടെ വേഫർ നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ചേംബറിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യും, പ്ലേസ് ചെയ്തിരിക്കുന്നു, നമ്മളുടെ വേഫർ നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്നു. അപ്പം നമ്മൾ വി ആർ യൂസിങ് ഒരു ഇനേർട്ട് ആറ്റംസ് നമ്മൾ യൂസ് ചെയ്യുന്നു. ഓക്കെ, ഇനേർട്ട് ആറ്റംസ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഫിസിക്കൽ എച്ചിങ് നമ്മളിവിടെ പെർഫോം ചെയ്യുന്നത്. നമ്മൾ ഫിസിക്കൽ ആക്ഷൻ വഴി, അതായത് നമ്മൾ ഇനേർട്ട് ആറ്റംസ് അല്ലെങ്കിൽ നമ്മളുടെ അയണിക് സ്പീഷ്യസിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, സ്ട്രൈക്ക് ചെയ്തിട്ടാണ് ഫിസിക്കലി നമ്മൾ എന്ത് ചെയ്യുന്നു, റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്, എച്ചിങ് ചെയ്യുകയാണ്. അപ്പം നമ്മൾ വേഫർ നമ്മളിവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നു. യു ക്യാൻ സീ ദ വേഫർ വിച്ച് ഈസ് ആക്ച്വലി പ്ലേസ്ഡ് ഹിയർ. ഓക്കെ, ഓക്കെ, ഐ തിങ്ക് യു ക്യാൻ സീ ദ വേഫർ വിച്ച് ഈസ് ആക്ച്വലി രണ്ട് പ്ലേറ്റ്സ് ആർ ദർ, ടാർഗറ്റ് പ്ലേറ്റ്സ് ആർ ദർ. ഓക്കെ, അപ്പം ഇവിടെ നമ്മൾ ഒരു പ്ലേറ്റിൽ നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നു, നമ്മളുടെ വേഫർ ഒരു പ്ലേസ് ചെയ്തിരിക്കുന്നു. ഹോൾഡർ ഈസ് ദർ, ഇൻ ദാറ്റ് പ്ലേസ് ചെയ്തിരിക്കുന്നു. അപ്പം എന്ത് ചെയ്യുന്നു, നമ്മൾ ഒരു അയണിക് സ്പീഷ്യസ്, ഒരു ഗ്യാസ് ഇൻലെറ്റിൽ കൂടി നമ്മൾ ഒരു, ആക്ച്വലി നിങ്ങൾക്കറിയാം എങ്ങനെയാണ് അയൺസ് നമുക്ക് ഫോം ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാം. അപ്പം വാക്വത്തിൽ നമ്മൾക്ക് ഗ്യാസിനെ നമുക്ക് ഇൻലെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആർഗൺ പ്ലസ് അയൺസ് നമുക്ക് ഫോം ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ ആർഗൺ പ്ലസ് അയൺസ് ആണ് ശരിക്കും പറഞ്ഞാൽ എവിടെ വേഫർ സർഫേസിൽ സ്ട്രൈക്ക് ചെയ്തിട്ട് അവിടെ ഉള്ള മെറ്റീരിയലിനെ അല്ലെങ്കിൽ പർട്ടിക്കുലർ ഫിലിമിനെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുക. ഓക്കെ, ആർഗൺ സ്ട്രൈക്സ് ദ വേഫർ ഇൻസ്റ്റെഡ് ഓഫ് ടാർഗറ്റ്. ദിസ് കോസ് ദ റിമൂവൽ ഓഫ് മെറ്റീരിയൽ ഫ്രം ദ വേഫർ ഡിപ്പെൻഡ് ഓൺ ദ ഇൻസിഡൻറ്റ് അയൺ എനർജി. അപ്പം അയണിൻ്റെ എത്രത്തോളം എനർജി ഉണ്ടോ, ഈ ആർഗൺ പ്ലസ് അയൺസ് വിച്ച് വിൽ സ്ട്രൈക്ക് ഓൺ ദ വേഫർ സർഫേസ് ടു റിമൂവ് ദ എന്താണ് മെറ്റീരിയൽ ഫ്രം ദ വേഫർ സർഫേസ്. അപ്പം നിങ്ങൾ ഒന്നും ആലോചിക്കേണ്ട, ആർഗൺ പ്ലസ് അയൺസ് ഒരു നമ്മൾ ദിസ് ഇസ് ആക്ച്വലി പ്ലേസ്ഡ് ഓൺ ദ ലോ പ്രഷർ ചേംബർ. ലോ പ്രഷർ ചേംബറിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനേർട്ട് ഗ്യാസസ് നമ്മൾ കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ദിസ് വിൽ ബിക്കം ആർഗൺ പ്ലസ് അയൺസ്. ദീസ് ആർഗൺ പ്ലസ് അയൺസ് വിച്ച് ഈസ് highly energized argon plus ions which will strike to the wafer surface to remove the material from the wafer surface. Okay, അപ്പം നമ്മളിപ്പം എങ്ങനെയാണ് നമുക്ക് ഈ ചേംബർ എന്ന് പറഞ്ഞാൽ ലോ പ്രഷർ ചേംബർ ആണ്. ആ ലോ പ്രഷർ ചേംബർ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് ദാറ്റ് വിൽ ഇൻ എ പ്ലാസ്മ സ്റ്റേജ്. അപ്പം ഒരു ചേംബറിൻ്റെ ഉള്ളിൽ ലോ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ദാറ്റ് വിൽ ബിക്കം പ്ലാസ്മ സ്റ്റേജ്. അപ്പം ഇവിടെ അയൺ ഇൻറ്റൻസിറ്റി നമുക്ക് ഇപ്പോൾ ഇവിടെ വാക്വം പമ്പ്സ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. വാക്വം പമ്പ്സ് യൂസ് ചെയ്തിട്ട് ഇറ്റ് ഈസ് ആക്ച്വലി ഈ ചേംബർ വിച്ച് ഈസ് മേക്ക് ഹാസ് ലോ പ്രഷർ. ഒന്നുമില്ല, ബേസിക്കായിട്ട് ഒരു ചേംബർ ലോ പ്രഷറിലാക്കി സബ്സ്ട്രേറ്റ് നമ്മൾ വേഫർ വിച്ച് ഈസ് ആക്ച്വലി പ്ലേസ്ഡ് ഒരു 2 പ്ലേറ്റ്സ് ഉണ്ടാവും, ഒരു ടാർഗറ്റ് പ്ലേറ്റ്സ് ഉണ്ട്, അത് ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ആർഗൺ പ്ലസ് അയൺസ് എന്ത് ചെയ്യുന്നു, ഇതായി സ്ട്രൈക്ക് ചെയ്യുന്നു, അവിടെയുള്ള വേഫറിലെ ഇത് റിമൂവ് ചെയ്യുന്നു. അതൊന്നും കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള റിയാക്ഷൻ ഒന്നും നമ്മൾ കാണേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അപ്പം മാഗ്നറ്റിക് ഫീൽഡ് നമ്മൾ യൂസ് ചെയ്തിട്ടാണ് അയൺ ഇൻറ്റൻസിറ്റി ഇൻക്രീസ് ചെയ്യുന്നത്. അപ്പം ഇവിടെ ഒരു അയൺ മില്ലിംഗ് പ്രോസസ്സിൻ്റെ കേസിൽ ബേസിക്കായിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ആർഗൺ പ്ലസ് അയൺസ് സ്ട്രൈക്ക് ചെയ്യുന്നു. അപ്പോൾ ഈ ആർഗൺ പ്ലസ് അയൺസിൻ്റെ നമുക്ക് എങ്ങനെ കിട്ടും എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, എവിടെ നിന്നാണ് ഈ ആർഗൺ പ്ലസ് അയൺസ് നമുക്ക് കിട്ടുക? അപ്പം ഇവിടെ നമ്മൾ ആർഗൺ പ്ലസ് അയൺസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യുന്നു ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സോഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. ആ സോഴ്സിനെയാണ് നമ്മൾ കോഫ്മാൻ സോഴ്സ് എന്ന് വിളിക്കുക. ഓക്കെ, കോഫ്മാൻ സോഴ്സ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ആർഗൺ പ്ലസ് അയൺസിനെ ഇവിടെ ജനറേറ്റ് ചെയ്യുന്നത്. അപ്പം ആക്ച്വലി ഞാൻ നിങ്ങളോട് പറഞ്ഞു, ആക്ച്വലി നമുക്ക് ആർഗൺ പ്ലസ് അയൺസ് നമുക്ക് കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ആർഗൺ പ്ലസ് അയൺസ് വിച്ച് ഈസ് ആക്ച്വലി ഗിവൺ ടു ദ ചേംബർ, ലോ പ്രഷർ ചേംബർ.
അപ്പം ഈ ആർഗൺ പ്ലസ് അയൺസ് നമുക്ക് കിട്ടാൻ എന്താ ചെയ്യുന്നത്? നമ്മൾ ഒരു ഇലക്ട്രോൺ ഫിലമെന്റ് നമ്മൾ എന്ത് ചെയ്യുന്നു? ഹീറ്റഡ് യൂസിങ് സപ്ലൈ വി എഫ്. ഇവിടെ നമുക്ക് നോക്കാം, ഇലക്ട്രോൺ ഫിലമെന്റ് ഈസ് ഈ ഇലക്ട്രോൺ ഫിലമെന്റ് എന്ത് ചെയ്യുന്നു? ഇലക്ട്രോൺ ഫിലമെന്റ് എന്ത് ചെയ്യുന്നു? ഇലക്ട്രോൺ ഫിലമെന്റ് ഇലക്ട്രോണിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നു അല്ലെ? ഇലക്ട്രോണിനെ ഒരു കളക്ടർ പ്ലേറ്റ് ഈസ്. ഇപ്പൊ ഇതിന് തൊട്ട് മുമ്പാണ് കേട്ടോ, ഈ ഗ്യാസ് ഇൻലെറ്റിന്റെ തൊട്ട് മുമ്പുള്ള സ്റ്റേജ് ആണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഗ്യാസ് ഇൻലെറ്റിൽ കൂടി നമ്മൾ ആർഗൺ പ്ലസ് അയേൺസ് ആണ് കൊടുക്കുന്നത്. ഈ ആർഗൺ പ്ലസ് അയേൺസ് എങ്ങനെയാണ് ജനറേറ്റ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇവിടെ എന്തുണ്ട്? ഒരു ഫിലമെന്റ് ഉണ്ട്, കോഫ്മാൻ സോഴ്സ് ഉണ്ട്. ആ കോഫ്മാൻ സോഴ്സിൽ ആക്ച്വലി ഈ ഒരു ഇലക്ട്രോൺ ഫിലമെന്റ് ഉണ്ട്. അതിനെ ഹീറ്റ് ചെയ്യുന്നത് ഏതാണ്? ബൈ യൂസിങ് സപ്ലൈ വി എഫ് യൂസ് ചെയ്തിട്ട് നമ്മൾ അതിനെ ഹീറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി വാട്ട് ഹാപ്പൻസ്? ഇലക്ട്രോൺസ് വിച്ച് വിൽ പ്രൊഡ്യൂസസ്. അപ്പോൾ ഇവിടെ ഈ ഇലക്ട്രോൺസ് വിച്ച് ഈസ് സ്ട്രൈക്ക് ഓൺ ദ കളക്ടർ പ്ലേറ്റ്. അപ്പോൾ അതേ സമയത്ത് തന്നെ നമ്മൾ ഇവിടെ നിന്ന് ആർഗൺ ഗ്യാസ് ഇഞ്ചെക്ട് ചെയ്യുന്നു. ഒരു സൈഡിൽ നിന്ന് ആർഗൺ ഗ്യാസ് ഇഞ്ചെക്ട് ചെയ്യുന്നു, ഒരു സൈഡിൽ നിന്ന് ഇലക്ട്രോൺ ഫിലമെന്റിൽ നിന്നും ഇലക്ട്രോൺ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ആർഗണും ഈ ഇലക്ട്രോണും കൂടി കൊളൈഡ് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇറ്റ് വിൽ ബിക്കം ആർഗൺ പ്ലസ് ആറ്റംസ് ബിക്കം ആർഗൺ പ്ലസ് ആറ്റംസ് ബിക്കം ആർഗൺ പ്ലസ് അയൺസ്. ഓക്കെ, അപ്പം ആർഗൺ ഗ്യാസ് എന്ത് ചെയ്യുന്നു? ഇലക്ട്രോണുമായിട്ട് കൊളൈഡ് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ആർഗൺ പ്ലസ് അയൺസ് ഉണ്ടാകുന്നത്. ഈ ആർഗൺ പ്ലസ് അയൺസ് ആണ് ആക്ച്വലി എങ്ങോട്ട് പോകുന്നത്? നമ്മളുടെ ഈ ഗ്യാസ് ഇൻലെറ്റിൽ കൂടി നമ്മളുടെ ചേംബറിലേക്ക് പോകുന്നത്. ഓക്കെ, ദിസ് ഇസ് ആക്ച്വലി ചേംബർ, ഈ ആർഗൺ പ്ലസ് അയൺസ്. അപ്പം നിങ്ങളൊന്നും മനസ്സിലാക്കിയാൽ ഇത്ര മതി. ഒരു കോഫ്മാൻ സോഴ്സ് എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ബൈ യൂസിങ് കോഫ്മാൻ സോഴ്സ് വി ആർ ജസ്റ്റ് പ്രൊഡ്യൂസിങ് ആർഗൺ പ്ലസ് അയൺസ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ഇത് കൂടാതെ നമുക്ക് വി ജി എന്ന് പറയുന്നത് ഒരു വോൾട്ടേജ് നമുക്ക് കാണാൻ പറ്റും. വി ജി എന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ ഈ ആർഗൺ പ്ലസ് അയൺസിനെ നമുക്ക് എങ്ങോട്ട് എത്തിക്കണം? നമ്മളുടെ ടാർഗറ്റിലേക്ക് എത്തിക്കണം. അതായത് ഈ ചേംബറിലേക്ക്, നമ്മളുടെ വേഫർ സർഫേസിലേക്ക് എത്തിക്കാൻ ഈ ആർഗൺ പ്ലസ് അയൺസിനെ ആക്സിലറേറ്റ് ചെയ്യാനാണ് നമ്മൾ വി ജി എന്ന് പറയുന്ന ഈ സോഴ്സ് യൂസ് ചെയ്തിരിക്കുന്നത്, വോൾട്ടേജ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം ഈ പോസിറ്റീവ് അയൺസ് ആർ കളക്റ്റഡ് ത്രൂ ദ നെഗറ്റീവ് ബേസ്ഡ് പെർഫറേറ്റഡ് ഷീൽഡ് ഓൺ ടു വേഫർ. ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ആർഗൺ പ്ലസ് അയൺസിൽ പോസിറ്റീവ് അയൺസ് ആർ കളക്റ്റഡ് ത്രൂ ദ നെഗറ്റീവ്ലി ബേസ്ഡ് പെർഫറേറ്റഡ് ഷീൽഡ് ഓൺ ടു വേഫർ. ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ രണ്ട് പ്ലേറ്റ് ഉണ്ട് ഇവിടെ അല്ലേ? വി ക്യാൻ സീ 2 plates are there. Okay, 2 plates ഉണ്ട്. അപ്പോൾ ഇവിടെ ഈ 2 പ്ലേറ്റ്സിൽ നമ്മൾ ആർഗൺ പ്ലസ് അയൺസ് സ്ട്രൈക്ക് ചെയ്യുന്ന സമയത്ത് ഇത് നെഗറ്റീവ് പ്ലേറ്റ്സും ഇത് പോസിറ്റീവ് പ്ലേറ്റ്സും ആണ്. ഇവിടുന്ന് നമ്മൾ ആർഗൺ പ്ലസ് അയൺസ് ആണ് വരുന്നത്. ഈ ആർഗൺ പ്ലസ് അയൺസിനെ ഈ നെഗറ്റീവ് പ്ലേറ്റ്സ് അട്രാക്ട് ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ആക്ച്വലി എങ്ങോട്ട് എത്തുന്നത്? നമ്മളുടെ വേപ്പർ സർഫേസിലേക്ക് നമ്മളുടെ ആർഗൺ പ്ലസ് അയൺസ് എത്തുന്നത്. ഓക്കെ, മാഗ്നറ്റിക് ഫീൽഡ് യൂസ്ഡ് ടു ഇൻക്രീസ് ദ അയൺ ഇൻറ്റൻസിറ്റി. നമ്മൾ ഇവിടെ മാഗ്നറ്റിക് ഫീൽഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് അയൺ ഇൻറ്റൻസിറ്റി നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രം മതി. എന്താണ് ഒരു ഫിസിക്കൽ എച്ചിങ് പ്രോസസ്സ് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഫിസിക്കൽ എച്ചിങ് പ്രോസസ്സിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് കാണുന്നത്? അതിനകത്ത് എങ്ങനെയാണ് നമ്മൾ വേഫറിനെ പ്ലേസ് ചെയ്തിരിക്കുന്നത്? അപ്പം ഇതിനകത്ത് ഫിസിക്കൽ എച്ചിന് വേണ്ടി ആർഗൺ പ്ലസ് അയൺസ് ആണ് യൂസ് ചെയ്യുന്നത്. ആർഗൺ പ്ലസ് അയൺസിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് എന്താണ്? ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇവിടെ കൺസിഡർ ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഈ അയൺ മില്ലിംഗ് പ്രോസസ്സിൻ്റെ കേസിൽ എന്തൊക്കെ അഡ്വാൻറ്റേജസ് ആണ് അയൺ മില്ലിംഗ് പ്രോസസ്സ് എന്ന് നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ, നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ആക്ച്വലി എന്താണ്? ഇതിൻ്റെ അനൈസോട്രോപിക് ആണ്. അതായത് ഹൈലി ഡയറക്ഷണൽ ആയിട്ടുള്ള എച്ചിങ് നമുക്ക് പോസിബിൾ ആണ്. എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് ഹൈലി ഡയറക്ഷണൽ എച്ചിങ് വിച്ച് ഈസ് ആക്ച്വലി പോസിബിൾ ബൈ യൂസിങ് അയൺ മില്ലിംഗ് പ്രോസസ്സ്. നമുക്ക് അതുപോലെ തന്നെ നമുക്ക് വെറൈറ്റി ഓഫ് ഫിലിംസ്, അതായത് ഡയലക്ട്രിക്, മെറ്റൽസ് എല്ലാത്തിനെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഇത് യൂസ് ചെയ്തിട്ട് എച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ കേസിൽ വി ക്യാൻ സേ സെലക്ടിവിറ്റി ഈസ് പുവർ. അതായത് will easily etch the
സബ്സ്ട്രേറ്റ് ബിലോ ദ ഫോട്ടോറെസിസ്റ്റ്. അപ്പം എച്ച് റേറ്റ് സെലക്ടിവിറ്റി കുറവാണ്, അതുകൊണ്ട് തന്നെ അത് ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പറയാം. സെലക്ടിവിറ്റി SFM-ഉം SFS-ഉം ഒക്കെ ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ലോ ത്രൂപുട്ട്, അത് ഡിസഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇത് അഡ്വാൻറ്റേജ് അല്ല, ഇത് ഡിസഡ്വാൻറ്റേജ് ആണ് കേട്ടോ. ഓക്കെ, അപ്പം അഡ്വാൻറ്റേജിൻ്റെ കൂട്ടത്തിൽ അത് കൺസിഡർ ചെയ്യേണ്ട. അപ്പം നിങ്ങൾ ജസ്റ്റ് ലോ ത്രൂപുട്ട് ഈസ് ആക്ച്വലി ദ ഡിസഡ്വാൻറ്റേജ് ഓഫ്. അപ്പോൾ നമുക്ക് അയൺ മില്ലിംഗ് പ്രോസസ്സിൻ്റെ കേസിൽ സെലക്ടിവിറ്റി നമുക്ക് ഇൻക്രീസ് ചെയ്യണമെങ്കിൽ നമുക്ക് സം റിയാക്റ്റീവ് സ്പീഷീസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ വി ക്യാൻ ഏബിൾ ടു ഇംപ്രൂവ് ദ സെലക്ടിവിറ്റി ഓൾസോ. അപ്പം ദി സെലക്ടിവിറ്റി ആൻഡ് ലോ ത്രൂപുട്ട് ഈസ് ആക്ച്വലി ദ ഡിസഡ്വാൻറ്റേജസ് ഓഫ് അയൺ മില്ലിംഗ് പ്രോസസ്സ്. അപ്പോൾ ഇതിൻ്റെ കേസിൽ നമുക്ക് ചില പ്രോബ്ലംസ് ഒക്കെ ഒക്കറാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഫോട്ടോ അയൺ മില്ലിംഗ് പ്രോസസ്സ് അല്ലെങ്കിൽ ഫിസിക്കൽ എച്ചിങ് പ്രോസസ്സിൻ്റെ കേസിൽ ഈ മാസ്ക് ടാപ്പർ ട്രാൻസ്ഫർ, അതായത് ഇവിടെ നിങ്ങൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഈ മാസ്ക് നമുക്ക് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഈ മാസ്കിൽ നിന്നുള്ള പാറ്റേണിൻ്റെ ടാപ്പറിങ് വിച്ച് ഈസ് ആക്ച്വലി ഹാപ്പൻസ് ഹിയർ. അതായത് ഞാൻ നിങ്ങളോട് പറഞ്ഞു മാസ്ക് ഇറോഷൻ എന്ന് പറയുന്ന ഒരു പ്രോബ്ലത്തിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ് ഇത് എന്ന് പറയാൻ പറ്റുക. ഓക്കെ, എന്തെങ്കിലും ഒരു വേരിയേഷൻസ് നമ്മുടെ മാസ്കിനകത്തുണ്ടെങ്കിൽ അത് എങ്ങോട്ട് ട്രാൻസ്ഫർ ആകാനുള്ള ചാൻസ് ഉണ്ട്? നമ്മളുടെ ഈ അയൺ മില്ലിംഗ് പ്രോസസ്സിൻ്റെ കേസിലുള്ള അയൺ മില്ലിംഗ് പ്രോസസ്സിൽ അതേ പാറ്റേൺ ആണ് നമ്മൾ എങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യിക്കുന്നത്? നമ്മളുടെ വേഫർ സർഫേസിലേക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മാസ്ക് ടാപ്പർ എന്ന് പറയുന്ന പ്രോബ്ലം ഏതിൽ ഒക്കറാകും? നമ്മളുടെ അതാണ് ഇവിടുത്തെ ആദ്യത്തെ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ഈ എറോഷൻ മൂലം ഉണ്ടാകുന്ന ഒരു പ്രോബ്ലമാണ് മാസ്ക് ടാപ്പർ എന്ന് പറയുന്ന പ്രോബ്ലം. സെക്കൻഡ് പ്രോബ്ലം എന്ന് പറയുന്നത് after etch is done, photoresist mask has been removed. The resultant pattern broadened and appears similar undercut. അപ്പം ഇവിടെ നിങ്ങൾക്ക് സെക്കൻഡ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും റീഡെപ്പോസിഷൻ ഫ്രം ദ മാസ്ക്. റീഡെപ്പോസിഷൻ എന്ന് പറയുന്ന ഒരു പ്രോബ്ലം ഇതിൻ്റെ കേസിലുണ്ട്, ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതായത് എറോഡ് മെറ്റീരിയൽ ഫ്രം ദ ടാർഗറ്റ് ഈസ് നോട്ട് വോളറ്റൈൽ, സം ഓഫ് ഇറ്റ് ഡെപ്പോസിറ്റഡ് ഓൺ ദ. അപ്പോൾ ഇതിൻ്റെ എല്ലാം ബേസിക് ആയിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ മാസ്ക് എറോഷൻ എന്ന് പറയുന്ന ഒരു പ്രോബ്ലത്തിൻ്റെ കണ്ടിന്യൂഷനാണ്. അതുകൊണ്ടുണ്ടാകുന്ന ഒന്നാമത്തെ പ്രശ്നമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്തൊക്കെ വേരിയേഷൻ മാസ്കിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തന്നെ എങ്ങോട്ട് ട്രാൻസ്ഫർ ആവും? നമ്മളുടെ വേഫർ സർഫേസിലേക്ക് ട്രാൻസ്ഫർ ആവും. അതുപോലെ തന്നെയുള്ള ഒരു പ്രശ്നമാണ് റീഡെപ്പോസിഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ എന്തെങ്കിലും എറോഡഡ് മെറ്റീരിയൽ ഉണ്ടെങ്കിൽ അത് ഇവിടെ സംഭവിക്കും, നമ്മൾ പാറ്റേൺ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ അതും നമ്മളുടെ വേഫർ സർഫേസിലേക്ക് ഉണ്ടാവും. അപ്പം അതുപോലെ തന്നെ വേറൊരു പ്രോബ്ലമാണ് ട്രെഞ്ചിങ് എന്ന് പറയുന്ന പ്രോബ്ലം. ആ എറോഷൻ്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ടുള്ള ഒരു പ്രോബ്ലമാണ്. അതാണ് ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറഞ്ഞത്. ഒരു എറോഷൻ എന്ന് പറയുന്ന പ്രോബ്ലത്തിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ട് വരുന്ന പ്രോബ്ലംസ് ആണ് അണ്ടർ കട്ട്, റീഡെപ്പോസിഷൻ, ട്രെഞ്ചിങ്. ഓക്കെ, ഇത്രയും പ്രോബ്ലംസ്